രണ്ടാം വരവിന്റെ പ്രൗഢിയുമായി സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. എന്നെ അറിയുമല്ലേ, ആനക്കാട്ടിൽ ഈ പച്ചന്റെ മകൻ ചാക്കോച്ചി. വേണ്ട, നമ്മൾ തമ്മിലുള്ള കണക്കുകൾ വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ കൂട്ടിക്കിഴിച്ചെടുക്കാൻ ഒരുപാട് ബാക്കിയുണ്ട്. അതുവരെതാ യവനെ വെച്ച് നിയമത്തിന്റെയും പോലീസിന്റെയും കണ്ണുമൂടി കെട്ടിക്കോ. നിങ്ങള് മൊഴി കൊടുക്കാനും തെളിവെടുക്കാനും കേസ് കൊടുപ്പിക്കാനും ഒരു കോടതിയിലും വരാൻ പോണില്ല ചാക്കോച്ചി. ഐ ആം ഗെയിം, അനദർ ഗെയിം. ആനക്കാട്ടിൽ ഈ പച്ചന്റെ ചോര കൊണ്ട് കളിച്ചത് ഈ കൂട്ടത്തിൽ ഏത് മോനായിരുന്നാലും അവനെയൊക്കെ കൂട്ടിക്കേടുന്നതും വിസ്തരിക്കുന്നതും വിധേയുന്നതും ഈ ചാക്കോച്ചി തനിച്ചായിരിക്കും. ഓർത്തോ, മടങ്ങി വരും ചാക്കോച്ചി. ഈ നടനെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നമ്മൾ എല്ലാവരും ചിരിച്ചു തുടങ്ങും. ശ്രീ സലീം കുമാർ. സുന്ദരേശൻ, താമരാശമ്പള ബസ്, ഏർപ്പള്ളി ബൈപ്പാസ്, അഞ്ചുമൂന്ന് ടെമ്പിൾ, എറണാകുളം, കൊച്ചി. അഡ്രസ്സായാൽ എങ്ങനെ വേണം? എന്താണ് കുട്ടിയുടെ പേര്? നല്ല പേര്. എന്റെ പേര് ഭാസ്കരൻ. കാണാൻ ഗ്ലാമറാണുള്ളൂ, പക്ഷെ ഒടുക്കത്തെ ബുദ്ധിയാണ്. മിമിക്രിയിലൂടെ സിനിമയിലെത്തി ഇന്ന് മലയാള സിനിമയുടെ സൂപ്പർ കൊമേഡിയനായ ശ്രീ ഹരിശ്രീ അശോകൻ. എന്താണെന്ന് അറിയാൻ പാടില്ല, കൃഷ്ണന്റെ വേഷത്തിൽ എപ്പ കണ്ടാലും വനിത പെട്ടിങ്ങനെ ഓടിക്കും. അന്നൊക്കെ താടി ഉണ്ടായിരുന്നു, അന്നൊന്നും ബാർബർ ഷാപ്പില്ലല്ല. ദേവൂട്ടി ഭയങ്കര ഭാഷക്കാരിയായിരുന്നു ചെറുപ്പത്തിൽ. ചക്കരമാവന് വേണമെന്ന് പറയുമ്പോ മാധവൻ ഇങ്ങനെ മാവന്റെ മുകളിലേക്ക് വിളിഞ്ഞു കയറും. പുളിറുമ്പോൾ അവനെ താഴോട്ട് വിളിക്കുമ്പോഴും രണ്ട് ചക്കരമാമ്പഴം ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടാവും. കണ്ടില്ലേ, ഓരോരോ ഓർമ്മകളായി ഇവർക്ക്. എടാ കോപ്പിയെ ഒന്ന് നിക്കട. നിങ്ങളുടെ പ്രിയപ്പെട്ട നടൻ മുകേഷ്. മാലു, ഒന്നിങ്ങി വന്നേ. എനിക്ക് മാലുവിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അറിയാം, മാലുവിനും ഉറങ്ങാൻ കഴിഞ്ഞ് കാണില്ലെന്നറിയാം. അതിൻ്റെ കാരണക്കാരൻ ഈ ഞാനാണെന്നും അറിയാം. എനിക്കും ഇഷ്ടമാണ്. ഐ ലവ് യു. തമിഴ് സിനിമയിലെ ജഗതി ശ്രീകുമാർ. വടിവേലു. பெண்களிலே 3 முதம் வினாபி பாபிப்பா கிளம்பி தையா. മലയാള സിനിമയുടെ സുഹൃതം സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. കേമം എന്ന് വെച്ചാ ബഹുകേമം. എങ്ങ് വരാ, ഇയാളെ ഒന്ന് സൂക്ഷിച്ചോളൂ. പൊതുവാളെ ഗുരുവിനെ കടത്തി വെട്ടുന്ന വിത്ത എന്താ പറയാ, ഈ വിരല് മുറിച്ച് ദക്ഷിണയായി വാങ്ങണം എന്നൊക്കെ പറയാറില്ലേ, അതുപോലൊരു വരവാ. എന്തേ, ആരുടെ മുഖത്തൊരു തെളിച്ചമില്ലായ്മ? മുണ്ടക്കിള അമ്പലത്തിൽ കൊട്ടാൻ വരുമ്പോ ഇങ്ങനെ ഒരു ചുറ്റിക്കളി പ്രതീക്ഷിച്ചില്ല അല്ലേ? മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ. ആരും കാണണ്ട എന്ന് പറയുന്നതേ കാണൂ, അതാ ശീലം. വരട്ടെ തന്നെ. അനശ്വര നടൻ സുകുമാരന്റെ മകൻ, മലയാളത്തിലെ യുവനായകന്മാരിൽ ശ്രദ്ധേയൻ പൃഥ്വിരാജ്. കൊച്ചിയിലെ മുഴുവൻ ചരക്കുകളെയും കമ്പിലേക്ക് പതപ്പിക്കാമെന്ന് നേർച്ച നടന്നിട്ടുണ്ടോടാ. ഇത് അമ്പിളിയുടെ കൊട്ടേഷനാണ്. ഇനി അവളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമോ പപ്പാനോ ചാമ്പാനോ ചെന്നെന്ന് അറിഞ്ഞ അങ്ങ് യൂപ്പിലോട്ട് കയറ്റിവിട് സാത്ത. ഞങ്ങളിങ്ങനെ ബായ് ഒട്ടിയാലൊട്ടും പൊളിച്ചടക്കും. ഒടേ തമ്പരാന് പോലം വന്നൊരു കാര്യം സാധിക്കണമെങ്കിൽ ഈ ഗാങ്ങുകളൊക്കെ ഒന്ന് കാണ്ടേതി കാണണം. കട്ടിങ്സ് വേണ്ട, ഇത് സാത്താണ്. നിരവധി ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയും ചേച്ചി വേഷങ്ങളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ. അതേടാ, ഇത് സുരേഷേ, ഇവിടുന്ന് പോണ വരേക്ക് ഇതിന്റെ അപ്പന്റെ സ്വത്ത് തന്നെയാ. വെട്ടി താനില്ലെങ്കിൽ ആരെങ്കിലും കൂടി കയറി വന്നാ അവരോട് എന്ത് സമാധാനം പറയണ്ടേ ഗോപിയെ? എന്ത് തെറ്റാണ് നിന്നോട് ഞാൻ ചെയ്ത്? എന്റെ അമ്മായിയെ കേൾക്കണ പുരാതി. ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെയാണ് ഈ കോഴിക്കോടുകാരൻ ശ്രദ്ധേയനായത്. ശ്രീ അഗസ്റ്റിൻ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 25,000 രൂപയും 25 പവനും തന്നില്ല എങ്കിൽ നിങ്ങൾ പൊന്നാനിലേക്ക് ഒരു വിളി വിളിച്ചാൽ മതി. ബാപ്പു ഇങ്ങെത്തി.
ബൈക്ക് നടി വാങ്ങി പൊരുക്കുന്ന ശീലം ബാപ്പുവിനില്ല. മനസ്സിലായോടാ? മലയാള സിനിമയിലെ ചെറിയ വലിയ താരം സൂപ്പർ സ്റ്റാർ ദിലീപ്. അമ്മ മാധവും കള്ളനാ, പക്ഷേ മാധവൻ കട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പുറത്ത് പോയിട്ടില്ല. പറമ്പിൽ തേങ്ങയുടെ കണക്കാട്ടാൻ പറഞ്ഞല്ലോ. ഈ വീട്ടിൽ 3 ആത്മാക്കൾ എങ്ങനെ ജീവിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടേട്ടൻ? ഒന്ന് അന്വേഷിച്ചുണ്ടോ? പഠിപ്പിൽ മോശമായിട്ടുള്ള മാധവൻ കക്കാറിങ്ങിയത് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാ. പിള്ളച്ചോ, രുക്മിണി എൻ്റെ പെണ്ണ, അവളെ ഞാൻ കെട്ടും. പിള്ളച്ചിന് പറ്റണെന്താ വെച്ചാൽ പിള്ളച്ച അങ്ങോട്ട് ചെയ്യേ. ഇതൊന്നും ആരോടും പറയില്ല കേട്ടോ, 50 വയസ്സുകാരാ. താരങ്ങളുടെ താരം സൂപ്പർ സ്റ്റാർ രജനികാന്ത്. குழந்தை 2 பஸ் சொன்னீங்க, எனக்கு 100 முகம் ஒரு கார முகம். அது மட்டும் பார்க்காத, தாங்க மாட்டேன். பணக்காரியும் பொழுது பணக்கணக்கு, வேலைக்காரியும் பொழுது வேலைக்கணக்கு, பொண்ணியும் பொழுது மணக்கணக்கு. இப்போ சொல்ற என் வழி தண்ணிய வழி சீந்தாதீங்க.